നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണ അവരുടെ കുതിപ്പ് തുടരുകയാണ്. ചാവി ഹെർണാണ്ടസ് താൻ പരിശീലക സ്ഥാനം ഈ സീസൺ അവസാനത്തോടുകൂടി രാജിവെക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അവർ തോൽവി അറിഞ്ഞിട്ടില്ല. അതിനുശേഷം വല്ലാത്തൊരു ഊർജ്ജത്തിലാണ് ടീം കളിക്കുന്നത്. ഇന്നലെയും അവർ ലാലിഗയിൽ വിജയിച്ചു കയറി. കാഡിസിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിക്കുമ്പോൾ ജാവോ ഫെലിക്സ് ആണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. ചാവി ഹെർണാണ്ടസ് പുറത്തായ മത്സരമാണ്. അതുകൊണ്ട് തന്നെ ഓസ്കർ ഹെർണാണ്ടസ് ആണ് അവരുടെ പരിശീലകൻ്റെ റോളിൽ ഡഗ് ഔട്ടിൽ ഉണ്ടായിരുന്നത്. കളിയിൽ ബാഴ്സലോണയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജാവോ ഫെലിക്സും വിക്ടർ റോക്കും ടോറസും ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി 37 മിനിറ്റിലേക്ക് എത്തിയ സമയത്താണ് ജാവോ ഫെലിക്സിൻ്റെ ഗോൾ പിറക്കുന്നത്. ആ ഗോളിന് എഫ് സി ബാഴ്സലോണ പിന്നീട് വിജയിച്ച് കയറുകയും ചെയ്തു. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ക്വാർട്ടർ ഫൈനൽ മത്സരം പി എസ് സിക്കെതിരെ മിഡ്വീക്കിൽ കളിക്കാനുള്ളതാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഈ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് അവർ ലാലിഗ ടേബിളിൽ ഇപ്പോൾ 2nd സ്ഥാനത്ത് തുടരുകയാണ്. 31 കളികളിൽ നിന്ന് 70 പോയിന്റാണ് അവർക്കുള്ളത്. അത്രയും കളികളിൽ നിന്ന് 78 പോയിന്റുള്ള റയൽ മാഡ്രിഡാണ് ഇപ്പോൾ 1st സ്ഥാനത്തുള്ളത്. ഇങ്ങനെ 8 പോയിന്റിൻ്റെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും തങ്ങൾ ലാലിഗ കിരീടത്തിനായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് കളിക്ക് ശേഷം ചാവി ഹെർണാണ്ടസ് പറഞ്ഞതും വളരെ ശ്രദ്ധേയമായി. ഏതായാലും വിജയ ഗോൾ നേടിയ ജാവോ ഫെലിക്സ് കളിക്ക് ശേഷം ചെയ്തൊരു കാര്യം വല്ലാതെ ശ്രദ്ധയെ ആകർഷിച്ച ഒന്നാണ്. അദ്ദേഹം നേരിട്ട് ക്രൗഡിന് അടുത്തേക്ക് ചെന്നുകൊണ്ട് ഒരു കുഞ്ഞുകുട്ടിക്ക് തൻ്റെ ജേഴ്സി സമ്മാനിച്ചു. അത് തീർച്ചയായിട്ടും മികച്ച ഒരു ജെസ്റ്ററായിരുന്നു. എന്തായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ചാവി തൻ്റെ ഒരു സ്റ്റെപ്പ് ഡൗൺ പ്രഖ്യാപിച്ചതിന് ശേഷം 13 മത്സരങ്ങളായിട്ട് അവർ അൺബീറ്റനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാഴ്സയുടെ ഈ സീസണിലെ ഏറ്റവും മികച്ച മൊമെൻ്റമാണ് ഇത് എന്ന് ചാവി ഹെർണാണ്ടസ് തന്നെ സമ്മതിക്കുന്നു. കൂടാതെ 15 കൺസിക്യൂട്ടീവ് അവേ മാച്ചസായിട്ട് ഇപ്പോൾ ലാലിഗയിൽ ഈ സീസണിൽ ബാഴ്സലോണ പരാജയപ്പെട്ടിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്ക് എത്താം.